കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ हरे कृष्ण माताजी। प्रणाम माताजी। हरे कृष्ण माताजी प्रणाम। हरे कृष्ण प्रणाम माताजी। हरे कृष्ण माताजी। माताजी। हरे कृष्ण प्रणाम माताजी। प्रणाम माताजी। हरे कृष्ण माताजी। कृष्ण प्रणाम माताजी। हरे कृष्णा। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिधि नामिने नमस्ते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशधारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्ण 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 हरे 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 राम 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 हरे हरे। हरे कृष्ण। ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഈശോപനിഷത്ത് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. हरे कृष्ण माताजी। ഹരേ കൃഷ്ണ। പ്രണാമം. ഹരേ കൃഷ്ണ എല്ലാവർക്കും പ്രണാമം. നമ്മളിന്ന് ഈശോപനിഷത്തിലെ 18ാമത്തെ മന്ത്രത്തിലേക്ക് കടക്കാണ്. ഫസ്റ്റത്തെ മന്ത്രം 18 മന്ത്രം. ഇപ്പൊ നമ്മൾ ഉപദേശാമൃതം പഠിച്ചു. അപ്പൊ ഈശോപനിഷത്ത് ഇന്നത്തോടുകൂടി നമ്മുടെ അതും പഠിച്ചു തീരാണ്. അത് കഴിഞ്ഞാൽ നമ്മൾ അടുത്ത ബുക്ക് ഭക്തിരസാമൃത സിന്ധു ആണ്. അപ്പൊ 18ാമത്തെ മന്ത്രം. അപ്പൊ ഇന്നലെ നമ്മൾ 17ാമത്തെ മന്ത്രത്തിൽ നമ്മൾ പറഞ്ഞു, എന്താ പറഞ്ഞത്? മരണസമയത്തുള്ള പ്രാർത്ഥനയാണ് അല്ലെ. അതായത് ആരാണ് പ്രാർത്ഥിക്കുന്നത്? തീരട്ടെ കഴിഞ്ഞു പോയി ചേരട്ടെ ഈ സന്ദർഭത്തിൽ അല്ലയോ ഭഗവാൻ എല്ലാ കൃത്യങ്ങളും ഈ ജന്മത്തിൽ ചെയ്ത ഭഗവാന് വേണ്ടി ചെയ്ത കൃത്യങ്ങളൊക്കെ ഓർക്കണേന്നാണ് നമ്മൾ എന്തിൽ പ്രാർത്ഥിക്കുന്നത്? ഈ 17ാമത്തെ മന്ത്രത്തില് ഈ ജന്മത്തിൽ അല്ലെ, ഈ പറഞ്ഞ ഈ ജന്മത്തിൽ നമ്മൾ ചെയ്ത കൃത്യങ്ങൾ ഓർക്കാനുള്ള പ്രാർത്ഥനയാണ് 17ാമത്തെ മന്ത്രത്തിൽ കണ്ടത്. 18ാമത്തെ മന്ത്രത്തിലുള്ള പ്രാർത്ഥന പൂർവ്വജന്മങ്ങളില്, ഈ ജന്മത്തിലല്ല പൂർവ്വജന്മങ്ങളിൽ നമ്മൾ ചെയ്തിട്ടുള്ള കാര്യം ആർക്ക് മാത്രമേ അറിയുള്ളൂ? ഭഗവാന് മാത്രമേ അറിയുള്ളൂ. നമ്മൾ ചെയ്തു പോകും, നമുക്ക് പക്ഷെ അതൊന്നും ഓർമ്മയില്ല. പക്ഷെ ഇതൊക്കെ ആർക്കും ഓർമ്മയുണ്ട്? ഭഗവാൻ ഓർമ്മയുണ്ട്. അപ്പൊ ആ ഭഗവാനോട് പ്രാർത്ഥിക്കാണ്. പൂർവ്വജന്മങ്ങളിൽ നമ്മൾ ചെയ്ത കൃത്യങ്ങളെല്ലാം ഓർത്ത്, നമ്മളെ തെറ്റുകൾ നമ്മൾ ചെയ്തിട്ടുണ്ടാവില്ലേ, അപ്പൊ ആ പാപത്തിൽ നിന്നെല്ലാം നമ്മളെ മോചിപ്പിച്ച് നമുക്ക് ശരിയായ മാർഗത്തിലേക്ക്, ആ ലക്ഷ്യത്തിലെത്താനായിട്ട് ശരിയായ മാർഗത്തിലേക്ക് തടസ്സങ്ങളൊന്നും ഇല്ലാതെ നമ്മളെ കൊണ്ടുപോകണേ, നമുക്ക് അതിനുള്ള തടസ്സങ്ങളൊന്നും ഉണ്ടാകാതെ ശരിയാ നോക്കി തരണെന്നാണ് ഏത് മന്ത്രത്തിൽ പറയുന്നത്? ഈ 18ാമത്തെ. അപ്പൊ എന്തെല്ലാം ചെയ്തിട്ടുള്ളത് അതെല്ലാം അറിയുന്ന ഭഗവാൻ എന്ത് ചെയ്തു തരണം? ആ ഫലങ്ങളിൽ നിന്ന് നമ്മളെ മോചിപ്പിച്ച് നമ്മുടെ പുരോഗതിയിൽ തടസ്സങ്ങൾ ഇല്ലാതിരിക്കാനായിട്ട് അനുഗ്രഹിക്കണം എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. നമ്മുടെ പുരോഗതി എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ അടുത്തേക്ക് പോകാന്നുള്ളതാണ് അല്ലെ. അതുകൊണ്ട് അതാണ് നമ്മൾ പ്രാർത്ഥിക്കുന്ന 18ാമത്തെ പ്രാർത്ഥന. പൂർവ്വജന്മങ്ങളില് നമ്മൾ ചെയ്തിട്ടുള്ള കൃത്യങ്ങളെല്ലാം കൃത്യമായിട്ട് ആർക്ക് അറിയുന്നത്? ഭഗവാനാണ് അറിയുന്നത്. നമ്മൾ ചെയ്തു കഴിഞ്ഞു പോകുന്നു, നമുക്കൊന്നും അറിയില്ല. ആർക്ക് മാത്രമേ അറിയുള്ളത്? ഭഗവാന് മാത്രമേ അറിയുള്ളൂ. അപ്പൊ അതിന്റെ ഫലങ്ങൾ എന്തൊക്കെയാണോ ആ ഫലങ്ങൾ മുഴുവനും മാറ്റി നമ്മളെ പുരോഗതിയില് നമുക്ക് ഭഗവാന്റെ അടുത്തേക്ക് എത്താനായിട്ടുള്ള തടസ്സങ്ങൾ മാറ്റി തരാനുള്ള പ്രാർത്ഥനയാണ് 18ാമത്തെ മന്ത്രത്തില്. हरे कृष्णा। ओम नमो भगवते वासुदेवाय। अग्ने नय सुपुतराय अस्मान् विश्वानि देव वयुनानि विद्वान् युयोत्यस्मज्जुहुराणमेनो युभूयिष्ठं तेना अयेनया सुपताराय अस्मान् विश्वानि देव वयुनानि विद्वान् മജ്ജുഹുരാണമേനോ ഭൂയിഷ്ഠാം തേ നാമ ഉക്തിം വിധേമ. ചൊല്ലിക്കോളൂ.
ആഗ്നേയായ പുഷ്പാഞ്ജലി സുഭാകാരായ സപതാരായ അഗ്നിയെ പോലെ തേജസ്വിയായ സർവേശ്വര. അപ്പോൾ ഇവിടെ ഭഗവാന് എന്തിനോടാണ് ഉപമിക്കുന്നത്? അഗ്നിയോടാണ് ഉപമിക്കുന്നത്. അഗ്നിയുടെ പ്രത്യേകത എന്താണ്? അഗ്നിയിൽ എന്തിട്ടാൽ അഗ്നി ചാമ്പലാക്കൂല, അതിനെ ഇല്ലാതാക്കും. നശിപ്പിച്ച് കളയാനായിട്ട് ആർക്ക് സാധിക്കും? ഇല്ലാതാക്കാനായിട്ട് അഗ്നിക്ക് സാധിക്കും. അപ്പൊ അതുകൊണ്ട് ഭഗവാൻ ഇവിടെ അഗ്നിയെ പോലെയാണ് പറയുന്നത്. അഗ്നിയെ പോലെ തേജസ്വിയായ സർവേശ്വര, സർവശക്ത, ഞാനിപ്പോൾ നമസ്കാര വചനങ്ങൾ പറഞ്ഞുകൊണ്ട് അങ്ങയുടെ കാൽക്കൽ സാഷ്ടാംഗം വീഴുന്നു. ഭഗവാനെ, അങ്ങയെ പ്രാപിക്കുന്നതിന് തക്കവണ്ണം ശരിയായ മാർഗത്തിൽ എന്നെ നയിച്ചാലും കഴിഞ്ഞ കാലങ്ങളിൽ ഞാൻ എന്തെല്ലാമാണ് ചെയ്തിട്ടുള്ളതെന്ന് നല്ല പോലെ അറിയുന്ന അങ്ങ് പൂർവ്വ പാപ കർമ്മങ്ങളിൽ നിന്നും മോചിപ്പിച്ചാലും എന്റെ പുരോഗതിയിൽ തടസ്സങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ. അപ്പൊ എന്താ ഭഗവാനോട് പറയുന്നത്? നമ്മൾ ചെയ്തു കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു, നമുക്ക് ഒന്നും അറിയില്ല, പക്ഷെ ഭഗവാൻ അതെല്ലാം അറിയാനായിട്ട് സാധിക്കും. അപ്പൊ എല്ലാതും നല്ലതുപോലെ അറിയാവുന്ന അങ്ങ് എന്ത് ചെയ്യണം? എന്റെ പൂർവ്വ പാപ കർമ്മങ്ങളിൽ നിന്ന് എന്നെ മോചിപ്പിക്കണം, എന്റെ പുരോഗതിയിൽ തടസ്സങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. എന്റെ പുരോഗതിയിലെ തടസ്സങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ എന്ന് പറയാണ് ഇവിടെ. അപ്പൊ അഗ്നിയെ പോലെ തേജസ്വിയായ സർവേശ്വര, സർവശക്ത, ഞാനിപ്പോൾ നമസ്കാര വചനങ്ങൾ പറഞ്ഞുകൊണ്ട് അങ്ങയുടെ കാൽക്കൽ സാഷ്ടാംഗം വീഴുന്നു. ഭഗവാനെ, അങ്ങയെ പ്രാപിക്കുന്നതിന് തക്കവണ്ണം ശരിയായ മാർഗത്തിൽ എന്നെ നയിച്ചാലും കഴിഞ്ഞ കാലങ്ങളിൽ ഞാൻ എന്തെല്ലാമാണ് ചെയ്തിട്ടുള്ളതെന്ന് നല്ല പോലെ അറിയുന്ന അങ്ങ് എന്ത് ചെയ്യണം? എന്റെ പൂർവ്വ പാപ കർമ്മങ്ങൾ, പൂർവ്വജന്മത്തിൽ ചെയ്ത കർമ്മത്തിന്റെ ഫലങ്ങളിൽ നിന്നും എന്നെ മോചിപ്പിച്ച് എന്റെ പുരോഗതിയുടെ തടസ്സങ്ങൾ മാറ്റിത്തരാനാണ് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത്. പുരോഗതി എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണ് അവിടെ? ഇതെപ്പോഴത്തെ പ്രാർത്ഥന? അടുത്ത ജന്മത്തിലെ അല്ലെങ്കിൽ ഈ ജന്മം വിട്ടു പോകുമ്പോ ഉള്ള ഇതെപ്പോഴത്തെ പ്രാർത്ഥനയാണ്? മരണസമയത്തുള്ള ഭഗവാന്റെ അടുത്തെത്തുന്ന മരണസമയത്തെ പ്രാർത്ഥനയാണിത്. മരണസമയത്തുള്ള പ്രാർത്ഥനയാണ്. പൂർവ്വജന്മത്തിൽ ചെയ്തിട്ടുള്ള ആ കർമ്മങ്ങളൊക്കെ മനസ്സിലാക്കി മോചിപ്പിച്ചാൽ, അതിന്റെ ഫലങ്ങളിൽ നിന്ന് മോചിപ്പിച്ച് നമ്മളെ പുരോഗതിയിൽ തടസ്സങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ. പുരോഗതി എന്ന് പറയുന്നത് എന്താണ്? ഭഗവാന്റെ അടുത്തേക്ക് പോകും. ഭഗവാന്റെ ആ പരമപദം പ്രാപിക്കാനായിട്ട് നമുക്ക് സാധിക്കാൻ അതിനുള്ള തടസ്സങ്ങൾ മാറ്റി തരണേന്നാണ് പ്രാർത്ഥിക്കുന്നത്. പുരുഷനായ ഭഗവാന്റെ അകാരണ കാരുണ്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ചും ആത്മാർപ്പണം ചെയ്തും ഭക്തന് പരിപൂർണമായ ആത്മസാക്ഷാത്കാരത്തിന്റെ പാതയിൽ പുരോഗതി നേടാവുന്നതാണ്. ആത്മാർപ്പണം ചെയ്ത ഭക്തന്റെ എല്ലാ പാപങ്ങളും ഭഗവാന് ചുട്ടരിച്ച് കളയാൻ കഴിയുന്നത് കൊണ്ട് അഗ്നി എന്ന ഭഗവാനെ അവിടെ അഭിസംബോധന ചെയ്യുന്നത്. അപ്പൊ ഭഗവാനെ നമ്മൾ എന്താണ്? ഭഗവാന്റെ കാരുണ്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ചും ഭഗവാൻ എന്ത് ചെയ്യണം? ആത്മാർപ്പണം ചെയ്യണം. ആത്മാർപ്പണം ചെയ്യാന്ന് വെച്ചാല് മനസ്സും ശരീരവും ആത്മാവും ഭഗവാന് സമർപ്പിക്കുക. അതാണ് ആത്മാർപ്പണം ചെയ്യുക. അങ്ങനെ നമുക്ക് എന്ത് സാധിക്കും? ആത്മസാക്ഷാത്കാരത്തിന്റെ പാതയില് പുരോഗതി നേടാനായിട്ട് നമുക്ക് സാധിക്കും. ആത്മാർപ്പണം ചെയ്ത ഒരു ഭക്തന്റെ എല്ലാ പാപങ്ങളും ഭഗവാൻ എന്ത് ചെയ്യും? ചുട്ടരിച്ച് കളയും. അതിന് കഴിയുന്നത് കൊണ്ട് ഭഗവാനെ എന്തുകൊണ്ട് സംബോധന ചെയ്യുന്നൂടെ? അഗ്നി കൊണ്ട്. അഗ്നിക്ക് എല്ലാതും ചുട്ടരിച്ച് കളയാൻ സാധിക്കുന്നു, കഴിയുന്നത് പോലെ. അപ്പൊ ഭഗവാൻ ഇവിടെ അഗ്നിയായിട്ടാണ് പറയുന്നത്. അപ്പൊ അതേപോലെ നമ്മുടെ എല്ലാ കർമ്മങ്ങളുടെ പാപങ്ങളും ഇല്ലാതാക്കാനായിട്ട് ഭഗവാന് സാധിക്കും. ബ്രഹ്മജ്യോതിസ് ഭഗവാന്റെ മുഖത്തെ ആവരണം ചെയ്തിരിക്കുന്ന കണ്ണഞ്ചിപ്പിക്കുന്ന പ്രകാശപൂരമാണ് എന്ത്? ബ്രഹ്മജ്യോതി എന്ന് പറയുന്നത്. ആത്മസാക്ഷാത്കാരത്തിനുള്ള പരിശ്രമത്തിൽ ഫലമുളവാക്കുന്ന കർമ്മങ്ങൾ അഥവാ കർമ്മകാണ്ഡം ഏറ്റവും താഴെയാണ്. അപ്പൊ നമ്മുടെ ശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്ന കർമ്മകാണ്ഡത്തിൽ എന്താ പറയുന്നത്? കർമ്മം ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങളാണ് കർമ്മകാണ്ഡത്തിലുള്ളത്. അത് ഏറ്റവും താഴെയാണ് ഉള്ളത്. പരമാത്മാവിന്റെ യഥാർത്ഥമായ അഥവാ ആത്യന്തിക ഭാവം എന്ന് പറയുന്നത് എന്താണ്? സർവേശ്വരത്വം. ഭഗവാൻ ഏറ്റവും ബ്രഹ്മം, പരമാത്മാ, ഭഗവാൻ. അപ്പൊ ഏറ്റവും ആത്യന്തികമായ ഭാവം ഏതാണ്? സർവേശ്വരത്വം. ഭഗവത് ഭാവമാണ് ഏറ്റവും ആത്യന്തികമായിട്ടുള്ള ഭാവം.
വേദത്തിൽ വിധിച്ചിട്ടുള്ള രീതിയിൽ അല്പമെങ്കിലും വ്യതിചലിക്കുമ്പോൾ തന്നെ ആ കർമ്മം സാധകന്റെ താല്പര്യത്തിന് വിപരീതമായി പ്രവർത്തിക്കുന്ന വികർമ്മമായിട്ട് മാറും. അപ്പൊ വേദത്തിൽ പറഞ്ഞിരിക്കുന്ന കർമ്മങ്ങളില് നമ്മൾ അല്പം മാറിക്കഴിഞ്ഞാൽ തന്നെ അത് എന്തായിട്ട് മാറും? വികർമ്മമായിട്ട് മാറും. അപ്പൊ നമ്മള് ശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്ന, വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരം നമ്മൾ പാലിക്കണം, ചെയ്യണം. അല്ലെങ്കിൽ അതെന്താണ്? വികർമ്മമാണ്. ഇപ്പൊ നമ്മള് നാമജപം തന്നെ പറഞ്ഞു, വേദമന്ത്രാണെന്ന് പറഞ്ഞു, ഹരേ കൃഷ്ണ മഹാമന്ത്രം, ഹരേ രാമ മഹാമന്ത്രം. എന്നിട്ട് നമ്മൾ അത് ചെയ്യുകയാണെങ്കിൽ, നമ്മൾ അതിലെ നിയമങ്ങളൊന്നും പാലിക്കാതെയാണ് ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ ആ ചെയ്യുന്ന പ്രവൃത്തി എന്തായിട്ട് മാറിയത്? ശാസ്ത്ര വിരുദ്ധമായിട്ടുള്ളതായിട്ട് മാറി അല്ലേ? ശാസ്ത്ര എന്താ പറയുന്നത്? ഹരേ കൃഷ്ണ മഹാമന്ത്രല്ലോ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്ന് പറയുന്നത് എന്ത് മന്ത്രാണത്? വേദമന്ത്രാണത്. വേദത്തിൽ പറഞ്ഞിരിക്കുന്ന മന്ത്രാണ്. അപ്പൊ ആ മന്ത്രം ചൊല്ലുമ്പോ എന്താണ്? വേദത്തിൽ പറഞ്ഞിരിക്കുന്ന നിയമങ്ങൾ പാലിച്ചിട്ട് വേണം നമ്മൾ ചെയ്യാനായിട്ട്. അല്ലാതെ എന്താ സംഭവിക്കാതെ എന്തായിട്ട് മാറി എന്ന് പറഞ്ഞ അത് വികർമ്മമായിട്ട് മാറും. നമ്മൾ ചെയ്യുന്നത് അതായത് അല്പമെങ്കിലും വ്യതിചലിച്ചാൽ തന്നെ അത് എന്തായിട്ട് മാറാണ്? എന്തൊരു കാര്യവും വികർമ്മമായിട്ട് മാറും. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെല്ലുന്നത്? ഹരേ കൃഷ്ണ ചൊല്ലുന്നത്. കാരണം അതെന്തായി മാറിയപ്പോ? വേദമന്ത്രം അല്ലാണ്ടായി മാറി. അപ്പൊ അവിടെ എന്ത് വരുന്നില്ല? ആ വേദത്തിലെ നിയമങ്ങൾ എന്തിനു ബാധകമല്ല? ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിന് ബാധകമല്ലാണ്ടായി മാറി. അതാണ്. അപ്പൊ നമ്മൾ ചെയ്യുന്നത് തന്നെ എന്തായിട്ട് മാറാണ്? അവിടെ ഭഗവാന്റെ നാമം വിളിക്കുന്നത് തന്നെ നമ്മളത് ശാസ്ത്ര വിരുദ്ധമായിട്ട് മാറും. അല്ലെങ്കിൽ ഇപ്പൊ ഹരേരാമ മന്ത്രം ചൊല്ലിക്കഴിഞ്ഞാൽ അത് എന്തായിട്ട് മാറും? അപ്പോ ശാസ്ത്രങ്ങൾക്ക് വിരുദ്ധമായിട്ട് മാറും. കാരണം ഒരിക്കലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല? ആ ശാസ്ത്രത്തിൽ പറഞ്ഞ പ്രകാരം നമ്മൾ അത് ചെയ്യുന്നില്ലെങ്കിൽ അതൊരു വികർമ്മമാണത്. മാതാജി ഒരു സെക്കൻഡ്. നമ്മള് ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ എന്ന് ചെല്ലണതും അത് തിരിച്ചു ചെല്ലണം എന്നാണോ ഇപ്പൊ ഈ പറയണത്? അതാണ് ഞാനും ചോദിക്കാൻ വന്നേ. നമ്മള് ഹരേ കൃഷ്ണ എന്നല്ല ചൊല്ലുന്നത്. അല്ല, അത് ഭഗവത്ഗീതയിലും പറഞ്ഞിട്ടുണ്ടല്ലോ. രാമ ആദ്യം പറഞ്ഞ് രണ്ടാമത് കൃഷ്ണനെ പറയുന്നുണ്ട്. ഇല്ല, ചൈതന്യ മഹാപ്രഭു വന്നിട്ട് അത് എല്ലാവർക്കും എത്തണം എന്നുള്ള രീതിയിൽ അത് ഭഗവത്ഗീതയിൽ പറയുന്നുണ്ടായിരുന്നല്ലോ. അങ്ങനെ മാറ്റിയിട്ട് ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ. ഭഗവത്ഗീത ഭംഗിയായിട്ട് പറയുന്നുണ്ട് ഹരേ കൃഷ്ണ എന്ന് തുടങ്ങണമെന്ന്. ഹരേ കൃഷ്ണ പഠിപ്പിക്കുന്ന കാര്യം അതായിരുന്നു. അല്ല, അതെ, ഇതൊക്കെ ശരി, നമ്മളിപ്പോ പറഞ്ഞതൊക്കെ ശരി. പക്ഷെ ഈ കുഞ്ഞുനാള് മുതല് മുത്തശ്ശിമാര് പറഞ്ഞു തന്നിരുന്നത് ചിലപ്പോ എന്റെ നാട്ടിൽ ശരിക്കും സത്യമായിട്ടും ഹരേ രാമ ആണ് ഇതുവരെ വന്നിട്ടുണ്ടായിരുന്നത്. ഞാനിപ്പോ ഈ ക്ലാസ്സിൽ കയറിയതിന് ശേഷമാണ് തിരിച്ചു ചൊല്ലാൻ തുടങ്ങിയിരിക്കുന്നത്. എല്ലാരും അങ്ങനെ. അത് അങ്ങനെ തന്നെയാണ് മാതാജി. എല്ലാരും വേദമന്ത്രാണെന്നും നമ്മള് എല്ലാവരും അങ്ങനെ തന്നെ ചൊല്ലിയിരുന്നത്. കാരണം അത് നമ്മൾ എന്താണ് ശാസ്ത്രങ്ങളുടെ അറിവില്ലായ്മ കൊണ്ടാണ് മാതാജി നമ്മളത് ചെയ്തു പോയത്. പക്ഷെ നമ്മൾ ആ ശാസ്ത്രങ്ങളിൽ ഇങ്ങനെയാണെന്ന് പറഞ്ഞ് മനസ്സിലാവുമ്പോ നമ്മളപ്പോ എന്ത് ചെയ്യും? മാതാജി പറഞ്ഞ പോലെ എല്ലാവരുടെ വായിലും ആദ്യം വരുന്ന ഹരേരാമ തന്നെയായിരുന്നു. അതെ. പക്ഷെ അത് അറിഞ്ഞപ്പോ പിന്നെ നമ്മൾ ആ ചെയ്യുന്നത് തെറ്റാണെന്ന് മനസ്സിലായി. വികർമ്മമാകുമ്പോ നമ്മൾ ചെയ്യില്ലല്ലോ ഓട്ടോമാറ്റിക്കലി. അത് അപ്പൊ നമ്മളത് മാറ്റി. മാതാജി പറഞ്ഞ പോലെ തന്നെയാണ്. ഒരു 99% പേരും അങ്ങനെ തന്നെയായിരിക്കും. അല്ലെങ്കിൽ അതൊന്നും ചെയ്യാത്തവരാണ് അവര്. അല്ലാത്തവരെല്ലാവരും ചൊല്ലുന്നത് തിരിച്ചു തന്നെയാണ്. ഇപ്പോഴും നമ്മളെ നാട്ടിൽ ചൊല്ലുന്നുണ്ട്. ഇപ്പൊ നമ്മൾ അമ്പലങ്ങളിൽ നമ്മള് ശ്രീകൃഷ്ണ ജയന്തി ദിവസം ശോഭയാത്രയില് ആദ്യം ഹരേ രാമയാണ് ചെല്ലുന്നത്, പിന്നെയാണ് ഹരേ കൃഷ്ണ വരുന്നത്. ശ്രീകൃഷ്ണ ജയന്തി ദിവസം ശോഭയാത്ര ഉണ്ടാവുമല്ലോ. അപ്പൊ ഇതില് ആദ്യം രാമനെ ചെല്ലണോ ആദ്യം കൃഷ്ണനെ ചെല്ലണോ? അത് കുഴപ്പമുണ്ടോ അത് ചെല്ലുക എന്നുള്ളതാണ് ഞാനിപ്പോ ചോദിച്ചത്. അതാണ് ഇപ്പൊ ഈ പറഞ്ഞതിന്റെ അർത്ഥം. അതാണ് ഒന്നുകൂടി ചോദിച്ചത് ഞാനത്. ഇപ്പൊ നമ്മൾ ഗുരുവായൂർ അമ്പലത്തിൽ പോകുമ്പോഴും അവിടെ ചൊല്ലുന്നതും എന്താണ്? ഹരേ കൃഷ്ണ എന്നാണ് ചൊല്ലുന്നത്, ഹരേ രാമ. അപ്പൊ നമുക്ക് അവിടെ ഇത്രയും നമുക്ക് ചിന്തിക്കാൻ പറ്റുള്ളൂ. കാരണം അത് അമ്പലത്തിലാണ്, ഭഗവാന്റെ നടയിലായതുകൊണ്ട് അവിടെ നമുക്ക് എന്ത് പറയാം? ശാസ്ത്രങ്ങൾ നമുക്കത് അങ്ങനെ പറയാം നമുക്ക്. പക്ഷെ നമുക്ക് മനസ്സിലാക്കുക ശരിക്കും നമ്മൾ ചൊല്ലേണ്ടത് എങ്ങനെയാണ്, ഇങ്ങനെയാണ്. അപ്പൊ നമുക്ക് കാര്യം മനസ്സിലായി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യാ? അവര് രണ്ടാമത് ചൊല്ലുമല്ലോ, ഹരേ രാമ തുടങ്ങിയിട്ട് ഹരേ കൃഷ്ണ എന്ന് നമ്മൾ തുടങ്ങാം. അപ്പൊ ശരിയായല്ലോ. നമുക്ക് ആരും തിരുത്താൻ നിൽക്കണ്ട. നമ്മൾ അവിടെ ഇവിടെ ഒരു ശ്രീരാമ ക്ഷേത്രമുണ്ട്. മാറി ഇങ്ങനെ മാറി വരുമല്ലോ. ഹരേ രാമ തുടങ്ങും, പിന്നെ ചെല്ലുമ്പോ തിരിച്ച് വന്നുകൊണ്ടേ ഇരിക്കുകയല്ലേ ചെയ്യണേ. റിപ്പീറ്റ് ചെയ്ത് ഹരേ കൃഷ്ണ പിന്നെയും വരും. അതെ, ശരിയാണ്. ദക്ഷിണകാശി അവിടെ സ്റ്റാർട്ടിങ് ഹരേ രാമ തന്നെയാ തുടരുന്നതേ. അപ്പൊ ഞാൻ അതാണ് ചോദിച്ചത്. പക്ഷെ ഇപ്പൊ എനിക്ക് ക്ലിയർ ആയി അത് എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്ന്. ഇപ്പൊ എനിക്ക് ക്ലിയർ ആയി. അതാണ് ഞാൻ ഇപ്പൊ ഒന്ന് ചോദിച്ചത് ജസ്റ്റ്. ഓക്കെ. ഇപ്പൊ ചിലവര് ഗായത്രി മന്ത്രം ചൊല്ലുന്നുണ്ട്.
ഗായത്രി മന്ത്രം ചൊല്ലണമെങ്കിൽ നമുക്ക് ശാസ്ത്രത്തിൽ നമ്മൾ പറഞ്ഞിരിക്കുന്ന, നമുക്ക് ഈ ശാസ്ത്രങ്ങളൊന്നും അറിയില്ല. ഇപ്പൊ ഗായത്രി മന്ത്രം ചൊല്ലുമ്പോ ഓരോ, ഇപ്പൊ രാവിലെ ചൊല്ലണമെങ്കിൽ നമ്മൾ ഇന്ന ദിക്കിലേക്ക് തിരിഞ്ഞിരുന്ന് ചൊല്ലണമെന്നുണ്ട്. നമുക്ക് പാലിക്കേണ്ട കുറെ ശാരീരികമായിട്ടുള്ള ശുദ്ധികളുണ്ട്. ഇരിക്കുന്ന സ്ഥലത്തിന് പവിത്രത ഉണ്ട്, കുറെ കാര്യങ്ങളുണ്ട്. ഇതൊന്നും നമ്മൾ പാലിച്ചിട്ടായിരിക്കില്ല നമ്മൾ അത് ചെയ്യുന്നത്. അപ്പൊ എന്താണ് നമ്മൾ ആ ചെയ്യുന്നത് എന്തായിട്ട് മാറിയത്? അതിന്റെ ഫലം നമുക്ക് കിട്ടില്ല, അത് വികർമ്മമായിട്ട് മാറും സ്വാഭാവികമായിട്ടും. അതേപോലെ തന്നെ ഓരോ മന്ത്രങ്ങളും നമ്മള് ധാരണ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ ഗായത്രി മന്ത്രം വെച്ചിട്ടുണ്ടെങ്കിൽ മന്ത്രത്തിൽ ഏറ്റവും ഉയർന്നൊരു മന്ത്രമല്ല നമ്മൾ പറയുന്നത്. പക്ഷെ ഇപ്പൊ നമ്മളെ ധാരണ എന്താണ്? അത് ചൊല്ലിയാൽ നമുക്ക് അതിന്റെ ഫലം കിട്ടുന്നതാണ്. പക്ഷെ അതിന്റെ ഫലം കിട്ടണമെങ്കിൽ എങ്ങനെ ചൊല്ലണം? അത് അതിൻ്റെതായ രീതിയിൽ നമ്മൾ ചൊല്ലണം. അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്നത് എന്തായി മാറിയത്? അത് വികർമ്മമായി. അതാണ് സംഭവിക്കുന്നത്. അതുപോലെ തന്നെ മാതാജി, നമുക്ക് ഓംന്ന് കൂട്ടിയിട്ട് ചെല്ലാൻ പാടില്ല. അത് പൂജാ സമയങ്ങൾ ബ്രാഹ്മണർ ചെല്ലണതാണെന്ന് പറഞ്ഞിട്ട് അത് ചെല്ലുന്നത് ചീത്ത പറഞ്ഞിരുന്നു പണ്ടൊക്കെ. ഇപ്പൊ അതും കണ്ടമാനം ആൾക്കാർ യൂസ് ചെയ്ത് ചെല്ലുന്നുണ്ടല്ലോ. ഏത് ഓംന്ന് കൂട്ടിയിട്ടേ നമ്മൾ പറയുന്നത് ഓം നമോ ഭഗവതേ വാസുദേവായ ഓം എന്നുള്ളത് പറയാനൊന്നും പാടില്ല എന്ന് പറയാറ്. നമുക്കറിയില്ല. മാതാജി, അതെന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കില് ശരിക്കും ശാസ്ത്രങ്ങൾ അറിയുന്നത് ആർക്കാണ്? ബ്രാഹ്മണന്മാർക്കാണല്ലോ ശാസ്ത്രങ്ങൾ അറിയുന്നത്. അവരാണല്ലോ അത് പഠിപ്പിച്ചു തരേണ്ടത് ശരിക്കും നന്നായിട്ട്. പക്ഷെ നമ്മളെ സംബന്ധിച്ച് നമുക്ക് ഇതൊന്നും അറിയാത്തത് കൊണ്ട് കുറെ കാര്യങ്ങള് നമ്മൾ ഇങ്ങനെ ആരോ പറഞ്ഞു കേട്ട് അത് തിരിച്ച് പോയി എന്തായി മാറി? നമ്മള് ഒന്നും സത്യത്തിൽ അറിയാത്തൊരവസ്ഥയിലാണ് നമ്മൾ എല്ലാവരും നിൽക്കുന്നത്. അപ്പൊ നമുക്ക് ഇങ്ങനെ എവിടെന്നോ എന്തോ ആരോ പറഞ്ഞു, നമ്മളെ വീട്ടിൽ പറഞ്ഞു, അങ്ങനെ ചെയ്തു, അങ്ങനെ നമ്മൾ ചെയ്തു പോന്നു. ഇപ്പൊ നമുക്ക് ഇത്രയും മനസ്സിലാക്കാൻ, നമുക്ക് ഭഗവാനാണ് ഇതൊക്കെ പറഞ്ഞു തരുന്നത്. ഇപ്പൊ അത് നമുക്ക് ഫോളോ ചെയ്ത് പോകാന്ന് മാത്രമേ ഉള്ളൂ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അത്രേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നിലേക്ക് നമ്മ നോക്കിയിട്ട് കാര്യമില്ലല്ലോ, നമ്മൾ മുന്നിലേക്ക് പോകാം. അതെ അത്രേ പറ്റുള്ളൂ. കാണുന്ന സത്യങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോവുക, അത്രേ പറ്റുള്ളൂ. നമുക്കിപ്പോ കാര്യങ്ങൾ മനസ്സിലായി കഴിഞ്ഞാൽ ചെയ്യുന്നത് രണ്ടും ഒന്ന് തന്നെയാണ്. പക്ഷെ നമ്മൾ എന്തിനാ വികർമ്മം ചെയ്യാൻ നിൽക്കുന്നത്? അപ്പൊ നമുക്ക് കാര്യം മനസ്സിലായി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യാ? അകർമ്മം ചെയ്യാൻ നോക്കാം. അത്രേ നമുക്കുള്ളൂ. ബാക്കി പിന്നിലേക്ക് നടക്കണ്ടല്ലോ, നമുക്ക് മുന്നിലേക്ക് തന്നെ നടക്കാം. അത്രയും വിചാരിച്ചാൽ മതി നമ്മള്. അതിൻ്റെതായ നിയമപ്രകാരം, അതായത് എല്ലാം പാലിച്ചുകൊണ്ടാണെങ്കിൽ കുഴപ്പമില്ല. അതല്ലാത്തത് കൊണ്ട് അത് വികർമ്മമായി മാറും എന്നല്ലേ പറയണേ? അതെ, പക്ഷെ പാലിക്കണമെങ്കിൽ മാതാജി ആദ്യം ശാസ്ത്രം അറിയണമല്ലോ. അതാണ്. ശാസ്ത്രങ്ങൾ അറിയണ്ടേ? അതുപോലെ ഈ ജപ കൗണ്ട് ചെയ്യുന്ന ഒരു റിംഗ് ഉണ്ടല്ലോ ഓരോരുത്തർ കയ്യിലിടുന്നേ, അത് എന്ത് മാതാജി? കയ്യിലിട്ടിട്ട് ജപിക്കുന്ന റിംഗ് ഇല്ലേ, കൗണ്ട് ചെയ്യുന്നേ, അതും ജപമാലയും തമ്മിൽ എന്താണ് വ്യത്യാസം? റിംഗോ? അതേപ്പാ, ഒരു മോശം പോലെ ഇങ്ങനെ കൗണ്ട് ചെയ്യുമ്പോ നമ്പർ ഈ പൾസ് അറിയുന്ന പോലെ ഓരോ പ്രാവശ്യവും ഇതൊക്കെ നമ്മൾ അഡ്വാൻസ് ആയപ്പോ നമ്മൾ കണ്ടുപിടിച്ച, നമുക്ക് വേണ്ടി ഉപയോഗിച്ച കാര്യങ്ങളാണ്. ഈ ജപമാല നമ്മളായിട്ട് ഉണ്ടാക്കിയതല്ല. അത് പണ്ടേ തൊട്ട് നമ്മൾ കാണുന്നല്ലോ, ബ്രഹ്മാവിന്റെ കയ്യിലുണ്ട്, ഇവരുടെ കയ്യിലുള്ള സാധനം അതൊക്കെ. അപ്പൊ ശരിക്കും നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? ജപമാലയിൽ തന്നെയാണ് ചെയ്യേണ്ടത്, ഒരു സംശയമില്ല. ജപമാല 108 മുത്തിന്റെ ജപമാല എന്ന് തന്നെയാണ് പറയുന്നത്. നമ്മള് സരസ്വതി ദേവിയെ നോക്കിക്കോ, ബ്രഹ്മാവിനെ നോക്കിക്കോ, എല്ലാവരിലും നോക്കിക്കോ ജപമാലയുണ്ട്. എല്ലാവരിലും ആ മാല തന്നെയാണ് ഉപയോഗിക്കേണ്ടത്. നമ്മളെ സൗകര്യത്തിന് നമ്മൾ ഇത് ഉപയോഗിക്കുന്നു. അത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ആരും പറയുന്നില്ല. പക്ഷെ ഓരോരുത്തരുടെ പ്രോബ്ലം ഇന്നതായതുകൊണ്ട് നമ്മളത് ചെയ്യുന്നു എന്ന് മാത്രം. പെർഫെക്റ്റ് എപ്പോഴും ജപമാല തന്നെയാണ്, ഒരു സംശയവും ഇല്ല അതിന്. അതായത് നമുക്കിപ്പോ നമ്മുടെ സമൂഹത്തിൽ നമുക്ക് അഭിമാനത്തോടു കൂടി ഞാൻ ഭഗവാന്റെ നാമം ജപിക്കുന്നു എന്ന് കാണിക്കാൻ നമുക്ക് സാധിക്കാത്ത സിറ്റുവേഷൻ ആയതുകൊണ്ടാണല്ലോ നമ്മൾ മറ്റേത് ഉപയോഗിക്കുന്നത്. അത് നമ്മുടെ പോരായ്മയല്ലേ മാതാജി? അത് നമ്മളെ സമൂഹത്തിനെ നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള ആ മനസ്സൊന്നും മറ്റുള്ളവരെ കാണിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ നമ്മളുടേതായിട്ടുള്ള ആചാരങ്ങൾ അതുപോലെ കൊണ്ടുപോവുക, അത്രയും. ഞാൻ ഭഗവാന്റെ ഭക്തനാണ്, ഞാൻ ഭഗവാന്റെ നാമം ജപിക്കുന്നതാണെന്ന് നമുക്ക് പറയാൻ എന്തുകൊണ്ട് പ്രോബ്ലം? അതാണല്ലോ നമ്മൾ, അതുകൊണ്ടല്ല നമ്മൾ ഉപയോഗിക്കാത്തത്. കാരണം നമ്മളെ സമൂഹത്തിനനുസരിച്ച് നമ്മൾ പറഞ്ഞിട്ട് നമ്മളെ തല കൊണ്ടുപോകണമെങ്കിൽ കൊണ്ടുപോകണവരാണ് കൊണ്ടോട്ടെ, ആ തല വേണ്ട പിന്നെ. അല്ല, പറയാൻ എളുപ്പമാണ്. സമൂഹത്തിൽ നിൽക്കുമ്പോ കുറച്ച് കാര്യങ്ങൾ നോക്കേണ്ടി വരുന്നോണ്ട് നമ്മൾ അത് ചെയ്യുന്നു. പക്ഷെ ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള ജപമാല തന്നെയാണ്, അതിനൊരു സംശയവും ഇല്ല. പിന്നെ നമ്മൾ എളുപ്പത്തിന് വേണ്ടിയിട്ട് നമുക്ക് ഓരോ കാര്യങ്ങൾ ഇങ്ങനെ കണ്ടുപിടിക്കുമ്പോൾ നമ്മൾ അത് ഉപയോഗിക്കുന്നു എന്ന് മാത്രം. പക്ഷെ ജപമാല തന്നെയാണ് ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ളത്.
അപ്പൊ ആത്മസാക്ഷാത്കാരത്തിൽ മാത്രമേ എന്താ പറയാ ആത്മസാക്ഷാത്കാരം മനുഷ്യ ആകാരത്തിൽ മാത്രമേ നേടാൻ സാധിക്കൂ. മറ്റു രൂപങ്ങളിൽ ഇരുന്നു കൊണ്ട് സാധ്യമല്ല. അപ്പൊ നമുക്ക് ആത്മസാക്ഷാത്കാരം നേടണമെങ്കിൽ നമുക്ക് എന്ത് വേണം? മനുഷ്യ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് മാത്രമേ നമുക്ക് ആത്മസാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കുള്ളൂ. മറ്റു രൂപങ്ങളിൽ സാധിക്കില്ല. 84 ലക്ഷം ജീവികളിൽ വെച്ച് ബ്രഹ്മ സംസ്കാരം കൊണ്ട് ധന്യമായ മനുഷ്യ ജീവിതത്തിന് മാത്രമേ നിരതിശമായ ആത്മജ്ഞാനത്തിനുള്ള അർഹത സിദ്ധിച്ചിട്ടുള്ളൂ. ഇപ്പൊ ഈ 84 ലക്ഷം ജീവാത്മാക്കളില് മനുഷ്യജന്മത്തിന് മാത്രമാണ് എന്ത് സാധിക്കുന്നത്? ആത്മജ്ഞാനം നേടാനായിട്ട്, ആത്മസാക്ഷാത്കാരം നേടാനായിട്ടുള്ള അർഹത കിട്ടുന്നത്. ആത്മജ്ഞാനം നേടാൻ വേണ്ടിട്ട്. അപ്പൊ ജ്ഞാനം നേടാനും സാധിക്കുന്നത് ആർക്ക് മാത്രമാണ്? മനുഷ്യന് മാത്രം. സത്യം, ഇന്ദ്രിയ നിഗ്രഹം, തിതിക്ഷ, ക്ഷമ, സാരല്യം, സമ്പൂർണ്ണ ജ്ഞാനം, ഈശ്വരനിൽ സമ്പൂർണമായ വിശ്വാസം എന്നിവയെല്ലാം ബ്രഹ്മ സംസ്കാരത്തിന്റെ ലക്ഷണങ്ങളാണ്. ഈ ബ്രഹ്മ സംസ്കാരത്തിന്റെ ലക്ഷണം എന്ന് പറഞ്ഞാൽ സത്യം ശീലിക്കണം, ഇന്ദ്രിയങ്ങളെ നിഗ്രഹിക്കാൻ, ഇന്ദ്രിയ നിയന്ത്രണം സാധിക്കണം, ക്ഷമ ഉണ്ടാകണം, സാരല്യം ലാളിത്യം ഉണ്ടാകണം, സമ്പൂർണമായ ജ്ഞാനം, നമുക്ക് ആ ഭഗവാനെ കുറിച്ചുള്ള അറിവ് നമുക്ക് ഉണ്ടായിരിക്കണം, ഭഗവാനിൽ വിശ്വാസം ഉണ്ടായിരിക്കണം. ഇതൊക്കെ എന്തിന്റെ ലക്ഷണമാണ്? ബ്രഹ്മ സംസ്കാരത്തിന്റെ ലക്ഷണങ്ങളാണ്. തന്റെ ഉദാത്തമായ പൈതൃകത്തിൽ അഹങ്കാരം ഉണ്ടായത് കൊണ്ട് മാത്രമായില്ല ബ്രാഹ്മണന്റെ പുത്രനായി പിറക്കുന്നത് ബ്രാഹ്മണനായി തീരാനുള്ള സാധ്യത ഉളവാക്കുന്നു. ഒരു വലിയ മനുഷ്യന്റെ പുത്രന് വലിയ മനുഷ്യനായി തീരാൻ അവസരം ലഭിക്കുന്നത് പോലെ. ഇപ്പൊ നമ്മളൊരു ബ്രാഹ്മണന്റെ കുലത്തിൽ ജന്മം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് പറയാം? അത് ബ്രാഹ്മണന്റെ പുത്രനാണെന്ന് പറയാം. ഒരു വലിയൊരു മനുഷ്യന്റെ പുത്രൻ വലിയൊരു മനുഷ്യനായിട്ട് തീരുന്നത് പോലെ. പക്ഷേ അങ്ങനെയാണെങ്കിൽ കൂടിയിട്ടും എന്താ പറഞ്ഞത്? അത്തരം പൈതൃകം കൊണ്ട് മാത്രമായില്ല, ആ ബ്രാഹ്മണന്റെ യോഗ്യതകൾ കൂടി അയാൾ സംബന്ധിച്ച് അയാൾ ആരാകുന്നുള്ളൂ? ഒരു ബ്രാഹ്മണനാകുന്നുള്ളൂ. ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, ഇപ്പൊ മാതാജി പറഞ്ഞില്ലേ, നമുക്ക് ആ തത്വങ്ങൾ അറിയുകയാണെങ്കിൽ, നിയമങ്ങൾ അറിയുകയാണെങ്കിൽ നമുക്ക് ഹരേ രാമ എന്ന് ജപിക്കാന്ന്. പക്ഷെ എന്താണ്? ഈ കലിയുഗത്തിൽ എല്ലാവരും ആരാണ്? ശൂദ്രന്മാരാണ്. കലിയുഗത്തില് ഒരാളും ആരല്ല? ബ്രാഹ്മണനും അല്ല, ക്ഷത്രിയനും അല്ല, എല്ലാവരും ശൂദ്രന്മാരാണ്. കാരണം കലിയുഗത്തിൽ എല്ലാവരും എന്താ പറയാ, മാലിന്യം നിറഞ്ഞവരാണ് എല്ലാ ജീവാത്മാക്കളും. അപ്പൊ ആർക്കും എന്തില്ല? ഇത്തരത്തിലുള്ള ഒരു അറിവും ആരും ഇല്ല. അത് ഫോളോ ചെയ്യാനായിട്ട്, അത് ശാസ്ത്രങ്ങൾ അതേപോലെ അനുസരിച്ച് ചെയ്യുന്ന ഒരാളും ഇപ്പോഴത്തെ ഈ കലിയുഗത്തിൽ നമുക്ക് കാണാനില്ല. അപ്പൊ അതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും എന്തേ പറ്റുള്ളൂ? ഹരേ കൃഷ്ണാന്നേ ചൊല്ലാൻ നമുക്ക് സാധിക്കുള്ളൂ. അതിന്റെ കാരണം പറയുന്നത് അത് തന്നെയാണ്. കാരണം കലിയുഗത്തിലുള്ള എല്ലാവരും അങ്ങനത്തെ ഉള്ളവരാണ്. കലിയുഗത്തിൽ നമ്മൾ ഓരോരുത്തരുടെ ഉള്ളിൽ നമ്മൾ പറഞ്ഞില്ലേ, എല്ലാവരുടെ ഉള്ളിലും ആരുണ്ട്? 2 സ്വഭാവമുണ്ട്. ആസുരിക സ്വഭാവമുണ്ട്, ദൈവിക, രണ്ടും നമ്മുടെ ഉള്ളിലുണ്ട്. നമ്മൾ കണ്ടില്ലേ, ഓരോ യുഗത്തിൽ ഓരോ കാര്യങ്ങൾ പറഞ്ഞപ്പോ കലിയുഗത്തിന് രണ്ടും നമ്മളിൽ തന്നെയുണ്ട്. തന്റെ ബ്രാഹ്മണ ജന്മത്തെ കുറിച്ച് അഹങ്കരിക്കുകയും ശരിയായ ഒരു ബ്രാഹ്മണനായി തീരുന്നതിനുള്ള പരിശ്രമം ഉപേക്ഷിക്കുകയും ചെയ്യുന്ന ഒരുവൻ തരം താഴുകയും ആത്മജ്ഞാനത്തിന്റെ പാന്താവിൽ നിന്ന് അധപതിക്കുകയും ചെയ്യും. അപ്പൊ ഒരു വ്യക്തി ഞാൻ ബ്രാഹ്മണനാണെന്ന് അഹങ്കരിച്ച് ശരിയായ ഒരു ബ്രാഹ്മണനായി തീരുന്നുള്ള പരിശ്രമം ഉപേക്ഷിക്കുകയും ചെയ്തു കഴിഞ്ഞാലോ അത്തരം ഒരുവൻ തരം താഴുകയും ആത്മജ്ഞാനത്തിന്റെ പാന്താവിൽ നിന്ന് അധപതിക്കുകയും ചെയ്യും. അപ്പൊ സ്വാഭാവികമായിട്ടും എന്താ സംഭവിക്കുന്നത്? അവിടെ അധപതനാണ് ആ വ്യക്തിക്കും സംഭവിക്കുന്നത്. അവൻ മനുഷ്യനായി പിറന്നതിന്റെ ലക്ഷ്യം അങ്ങനെ പരാജയപ്പെടും. അപ്പൊ ആ ലക്ഷ്യം തന്നെ, നമ്മളൊരു മനുഷ്യജന്മം കിട്ടിയത് കൊണ്ട് നമുക്കൊരു ലക്ഷ്യം ഉണ്ടായിരുന്നു, ആ ലക്ഷ്യം അവിടെ ഇല്ലാതാകും. ഭഗവത്ഗീത 6:41-42 ഭഗവാൻ നമുക്ക് ഉറപ്പ് നൽകിയിരിക്കുന്നത് ആത്മജ്ഞാന മാർഗത്തിൽ വീഴ്ച പറ്റിയവരായ യോഗ ഭ്രഷ്ടർക്ക് ഉത്തമ ബ്രാഹ്മണരുടെ കുലത്തിലോ ധനികരായ വൈശ്യരുടെ കുടുംബത്തിലോ പിറന്ന് തന്റെ പിഴ തിരുത്തുവാൻ പിന്നെയും അവസരം ലഭിക്കുന്നു. അപ്പൊ ഇവര് ഈ ഒരു ജന്മം എടുക്കുന്നത് എന്തുകൊണ്ടാണ്? കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ ചെയ്തപ്പോ അതിൽ എന്തെങ്കിലും പിഴവ് വരുത്തിയത് കൊണ്ടാണ് നമുക്ക് ഇങ്ങനെ ഒരു ജന്മം കിട്ടിയത്. ആ ഒരു ജന്മം കിട്ടിയിട്ടും നമ്മൾ ആ ജന്മം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യണം? നമ്മൾ അവിടെ ഇത് വീണ്ടും ചെയ്യണം. അത് നമ്മൾ ചെയ്യാതെ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു അവസരം കിട്ടാണ് വീണ്ടും അത് ചെയ്യാൻ വേണ്ടിയിട്ട്. ആ തിരുത്താൻ നമുക്ക് അവസരം കിട്ടിയിട്ട് നമ്മൾ തിരുത്തില്ലെങ്കിൽ എന്താണ്? വീണ്ടും നമ്മള് താഴേക്ക് തന്നെ പോകും. മായാമോഹിതനായി ആ അവസരങ്ങളും ഒരാൾ നഷ്ടപ്പെടുത്തുന്ന പക്ഷം സർവശക്തനായ ഈശ്വരൻ അവന് നൽകിയിട്ടുള്ള മനുഷ്യജന്മം പാഴായിപ്പോയി. അപ്പൊ ആ ജന്മം എന്തായി? നമ്മുടെ പാഴായി പോയി എന്ന് പറയാൻ സാധിക്കും. നിയാമകങ്ങളായ തത്വങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരുവന് കാമ്യകർമ്മങ്ങളുടെ മേഖലയിൽ നിന്നും ക്രമത്തിൽ ആത്മജ്ഞാനത്തിന്റെ മേഖലയിലേക്ക് ഉയർച്ച തീർച്ചയായും ലഭിക്കും. അപ്പൊ നിയാമക തത്വങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരുവൻ, ഈ നിയാമക തത്വങ്ങൾ നമ്മൾ അടുത്ത പുസ്തകത്തിൽ പഠിക്കും. 64 നിയാമക തത്വങ്ങളുണ്ട് നമുക്ക് പാലിക്കേണ്ടതായിട്ടുള്ളത്. ആ തത്വങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരുവന് കാമ്യകർമ്മങ്ങളുടെ മേഖലയിൽ നിന്ന് ക്രമത്തിൽ ആത്മജ്ഞാനത്തിന്റെ മേഖലയിലേക്കുള്ള ഉയർച്ച തീർച്ചയായിട്ടും ലഭിക്കും.
അപ്പോ ആ തത്വങ്ങളൊക്കെ പാലിച്ചു പോകുന്നവർക്ക് ഈ കാമ്യകർമ്മങ്ങൾ ചെയ്യാം. കാരണം എന്ന് വെച്ചാൽ കാലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മം, അതിൽ നിന്ന് നമുക്ക് എന്തിലേക്ക് ഉയരാൻ സാധിക്കും? ആത്മജ്ഞാനത്തിന്റെ മേഖലയിലേക്ക് ഉയരാനായിട്ട് സാധിക്കും. വളരെ വളരെ ജന്മങ്ങളിലൂടെ ആത്മജ്ഞാനത്തിന്റെ നിലവാരത്തിലെത്തി ഒരാൾ ഈശ്വരങ്ക സർവാർപ്പണം ചെയ്യുന്നതോടുകൂടി അയാൾ പൂർണ്ണനായിട്ട് തീരും. അപ്പോൾ അങ്ങനെ കുറെ ജന്മങ്ങളിലൂടെ ആത്മജ്ഞാനത്തിന്റെ നിലവാരത്തിലെത്തിയിട്ട് ഭഗവാനില് സർവാർപ്പണം ചെയ്തു കഴിഞ്ഞാലോ പൂർണ്ണനായിട്ട് തീരാനും സാധിക്കും ആ വ്യക്തിക്ക്. ഒരാൾ ആരംഭത്തിൽ തന്നെ ആത്മാർപ്പണം ചെയ്യുന്നുവെങ്കിൽ ഭക്തി മാർഗത്തെ അവലംബിക്കുന്നത് കൊണ്ട് മാത്രം അയാൾ എല്ലാ ഘട്ടങ്ങളും ഒറ്റയടിക്ക് തരണം ചെയ്യുന്നു. ആരംഭത്തിൽ തന്നെ ആത്മാർപ്പണം ചെയ്യാൻ സാധിച്ചത് എന്താണ്? ഭക്തി മാർഗത്തെ അവലംബിക്കുന്നത് കൊണ്ട് മാത്രം അയാൾക്ക് എല്ലാ ഘട്ടങ്ങളെയും ഒറ്റയടിക്ക് തരണം ചെയ്യാൻ സാധിക്കും. അതായത് ഭക്തി മാർഗത്തെ അവലംബിച്ചു കഴിഞ്ഞ എന്താണ്? ഭഗവാനിലെ പ്രാപിക്കാനും സാധിക്കും. പിന്നെ നമുക്ക് എന്തും കിട്ടും? നമ്മൾ ഇത് പഠിക്കുന്നതിന്റെ, അതായത് വേദങ്ങൾ പഠിക്കുന്നതിന്റെയും ദാനം ചെയ്യുന്നതിന്റെയും എല്ലാത്തിന്റെ ഗുണങ്ങളും കിട്ടും. രണ്ടും നമുക്ക് ഒറ്റയടിക്ക് കിട്ടും. എന്തിലൂടെയാണെങ്കിൽ? ആരംഭത്തിൽ തന്നെ ആത്മാർപ്പണം ചെയ്യുകയാണെങ്കിൽ. ഭഗവത്ഗീത 18:66 പറഞ്ഞിട്ടുള്ളത് പോലെ ഭഗവാൻ തന്നെ ശരണം പ്രാപിച്ചിട്ടുള്ള ജീവന്റെ യോഗക്ഷേമ കാര്യങ്ങൾ സ്വയം ഏറ്റെടുക്കുകയും പാപകർമ്മ ഫലങ്ങളിൽ നിന്ന് അയാളെ മോചിപ്പിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഭഗവാൻ പറഞ്ഞിട്ടുള്ളത് എല്ലാം വിട്ട് ഭഗവാനെ ശരണം പ്രാപിച്ചു കഴിഞ്ഞാൽ അവരുടെ കാര്യങ്ങൾ ആരാണ്? പാപകർമ്മങ്ങളിൽ നിന്നും അവരെ മോചിപ്പിക്കും. അവരെ യോഗക്ഷേമ പ്രവർത്തനങ്ങൾ ഭഗവാൻ സ്വയം ഏറ്റെടുക്കും. സർവധർമാൻ പരിത്യജ മാമേകം ശരണം വ്രജ. ഭഗവാൻ പറഞ്ഞിരിക്കുന്നത് അങ്ങനെയാണ് അല്ലെ. എല്ലാ പാപകർമ്മങ്ങളിൽ നിന്നും മോചിതനാക്കുക. അവർക്ക് ഭയപ്പെടേണ്ട ആവശ്യമില്ല. കർമ്മകാണ്ഡത്തിൽ വളരെ പാപകർമ്മങ്ങൾ ഉൾക്കൊള്ളുന്നുണ്ട്. ജ്ഞാനകാണ്ഡത്തിൽ താരതമ്യേന പാപകർമ്മങ്ങൾ ചുരുക്കമാണ്. ഈ കർമ്മകാണ്ഡത്തില് എങ്ങനെയാണ്? കർമ്മം ചെയ്യുന്നു. അപ്പൊ കർമ്മം ചെയ്യുമ്പോ അതിൽ എന്തുണ്ടാവും? പാപകർമ്മങ്ങൾ ഉണ്ടാവും കുറെ. കർമ്മകാണ്ഡത്തിൽ പറഞ്ഞിരിക്കുന്ന ആ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ കുറെ പാപകർമ്മങ്ങൾ ഉണ്ടാവും. പക്ഷെ ജ്ഞാനകാണ്ഡത്തിലാണെങ്കിൽ എന്താണ്? കാരണം ഭഗവാനെ കുറിച്ച് അറിയാണ് ചെയ്യുന്നത്. അപ്പൊ അവിടെ എന്താണ്? പൊതുവെ പാപകർമ്മങ്ങള് ചുരുക്കമായിരിക്കും ജ്ഞാനകാണ്ഡത്തില്. ഭക്തിയുടെ മാർഗത്തിൽ സഞ്ചരിക്കുന്നവന് പാപകർമ്മങ്ങൾ ചെയ്യുന്നതിനുള്ള അവസരം ഒട്ടുമില്ലെന്ന് പറയാം. ഭഗവത് ഭക്തൻ അവിടുത്തെ ഗുണങ്ങൾ തന്നെ ലഭ്യമാകുന്നു. അപ്പൊ ഭക്തിയുടെ മാർഗത്തിലൂടെ സഞ്ചരിക്കുന്ന വ്യക്തിക്ക് എന്തുണ്ടാവില്ല? ഈ പാപകർമ്മങ്ങൾ ചെയ്യുന്നതിനുള്ള അവസരം ഉണ്ടാവില്ല. കാരണം ഭക്തിയോഗത്തിലൂടെ ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് എല്ലാം ചെയ്യുന്ന വ്യക്തി എന്തിലേക്ക് പോകുന്നില്ല? ഒരിക്കലും പാപകർമ്മങ്ങളിലേക്ക് പോകുന്നില്ല. കാരണം ഒരു ഭക്തന് ഭഗവാന്റെ എല്ലാ ഗുണങ്ങളും ലഭ്യമാകുകയും ചെയ്യും. ഒരു യഥാർത്ഥ ഭക്തൻ ബ്രാഹ്മണ കുലത്തിലല്ല ജന്മമെടുത്തതെങ്കിലും അയാൾക്ക് യാഗാദികൾ ചെയ്യുന്നതിന് അധികാരമുള്ള ബ്രാഹ്മണന്റെ യോഗ്യതകൾ താനെ ലഭിക്കും. അപ്പൊ ഒരു ഭക്തൻ, ഭഗവാന്റെ ഭക്തൻ ബ്രാഹ്മണ കുലത്തിലല്ല ജന്മമെടുത്തെങ്കിലും കുറെ എന്താ പറയുക, യാഗാദികൾ ചെയ്യുന്നതിനുള്ള അധികാരമുള്ള ഒരു ബ്രാഹ്മണനാവാനുള്ള യോഗ്യത അയാൾക്ക് നേടാനായിട്ട് സാധിക്കും. കാരണം ഇതേപോലെ തന്നെ നാമം ജപിച്ച് ഈ പറഞ്ഞ നിയാമക തത്വങ്ങളൊക്കെ പാലിച്ച് പോയിക്കൊണ്ടിരിക്കുമ്പോ സ്വാഭാവികമായിട്ടും അയാൾക്ക് എന്തിനുള്ള യോഗ്യത ഉണ്ടാവും? ഒരു ബ്രാഹ്മണന്റെ യോഗ്യത തന്നെത്താനെ ലഭിക്കും. സർവശക്തനായ ഭഗവാൻ എല്ലാവരുടെയും ഹൃദയത്തിൽ ഇരിക്കുന്നത് കൊണ്ട് അദ്ദേഹത്തിന് അവിടെ ഇരുന്നു കൊണ്ട് തന്നെ തന്റെ ആത്മാർത്ഥ ഭക്തന് ശരിയായ മാർഗത്തിൽ പ്രവേശിക്കുന്നതിന് വേണ്ടതായ നിർദ്ദേശങ്ങൾ നൽകുവാൻ കഴിയും. അപ്പൊ സർവശക്തനായിട്ടുള്ള ഭഗവാൻ എല്ലാവരുടെ ഹൃദയത്തിലും പരമാത്മാവായിട്ട് ആയിരിക്കുന്നുണ്ട്, ഭഗവാൻ ഇരിക്കുന്നുണ്ട്. ആ ഭഗവാൻ ആത്മാർത്ഥതയുള്ള ഒരു ഭക്തൻ എന്ത് ചെയ്യും? ആ ഭക്തന് വേണ്ട നിർദ്ദേശങ്ങള് അവിടെ തന്നെ ഇരുന്നുകൊണ്ട് ശരിയായ മാർഗത്തിൽ പ്രവേശിക്കുന്നതിന് വേണ്ട നിർദ്ദേശങ്ങൾ ഭഗവാൻ ഭക്തന് നൽകും. ശ്രീമദ് ഭാഗവതം 11-ാം സ്കന്ധം 5-ാം അധ്യായം 42-ാം ശ്ലോകത്തിൽ പറയുന്നു, സ്വപാതമൂലം ഭജത പ്രിയസ്യ ത്യക്താന ഭാവസ്യ ഹരി പരേശ വികർമ്മ യച്ചോത്പതിതം കഥാചിത് നോതി സർവം ഹൃദി സന്നിവിഷ്ടം. ഭഗവാൻ ഭക്തനിൽ അത്രത്തോളം കൃപാമയനാണ്. ഭക്തൻ ചിലപ്പോൾ വികർമ്മവുമായി ബന്ധപ്പെടുന്നുവെങ്കിലും വേദവിരുദ്ധമായ പ്രവർത്തികളിൽ ഏർപ്പെടുന്നു എങ്കിൽ പോലും അവന്റെ ഹൃദയത്തിൽ ഇരുന്നു കൊണ്ട് ഭഗവാൻ അവനെ വിലക്കുന്നു. എന്തുകൊണ്ടെന്നാൽ ഭക്തന്മാർ ഭഗവാൻ അത്രത്തോളം പ്രിയപ്പെട്ടവരാണ്. അപ്പോ ഭക്തന്മാർ എത്രത്തോളം പ്രിയപ്പെട്ടവരാണെന്ന് പറയാണ് ഇവിടെ. ചിലപ്പോ ഭക്തന്മാർ എന്താണ്? വികർമ്മവുമായി ബന്ധപ്പെടുന്നു എങ്കിൽ പോലും, അതായത് വേദത്തിൽ വിരുദ്ധമായ കർമ്മങ്ങൾ ചെയ്താൽ പോലും ഭഗവാൻ അവരുടെ ഹൃദയത്തിൽ ഇരുന്നു കൊണ്ട് അവനെ വിലക്കുന്നു. കാരണം എന്തുകൊണ്ടാണ്? ആ ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്, അത്രത്തോളം പ്രിയപ്പെട്ടവരാണ് ആര്? ഭക്തന്മാരെന്ന് പറയാം.
ഈ മന്ത്രത്തിൽ ഭക്തൻ ഭഗവാനോട് തന്റെ ഹൃദയത്തിൽ ഇരുന്നു കൊണ്ട് തന്റെ തെറ്റുകൾ തിരുത്തുവാൻ പ്രാർത്ഥിക്കുന്നു. അപ്പൊ ഭഗവാനോട് ഇവിടെ എന്താ പ്രാർത്ഥിക്കുന്നത്? തന്റെ തെറ്റുകൾ തിരുത്തി തരാനായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഈശ്വരനിൽ സർവ്വതും അർപ്പിക്കുന്നത് കൊണ്ടും ഈശ്വരന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് നടക്കുന്നത് കൊണ്ടും മാത്രം എല്ലാ പ്രശ്നങ്ങളും പരിഹൃതങ്ങളായി തീരുന്നു. അപ്പോ ഭഗവാനിൽ സർവ്വതും അർപ്പിക്കുക, ഭഗവാന്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും എന്തായി അവിടെ പരിഹാരമായി. കാരണം പിന്നെ നമ്മളെ ഭഗവാൻ പറയുന്നത് നമ്മൾ അനുസരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എന്താണ്, നമ്മുടെ നിർദ്ദേശങ്ങൾ, ഭഗവാന്റെ നിർദ്ദേശങ്ങൾ നമ്മൾ പാലിക്കുകയാണെങ്കിൽ പിന്നെ നമ്മുടെ എല്ലാ പ്രോബ്ലമും ആരെ ഏറ്റെടുക്കാണ്? ഭഗവാൻ അത് പരിഹരിക്കും. ഈശ്വരൻ രണ്ട് രീതിയിലാണ് മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നത്. അപ്പൊ നമുക്ക് രണ്ട് തരത്തിൽ ഭഗവാൻ മാർഗനിർദ്ദേശങ്ങൾ തരും. ഒന്ന് എങ്ങനെയാണ്? ഇപ്പൊ നമ്മൾ പറിച്ചിട്ടുണ്ടായിരുന്നു ഭാഗവതത്തില്, ഓർമ്മയുണ്ടോ? ഒന്ന് ഋഷികളും വേദങ്ങളും ആത്മീയ ഗുരുക്കന്മാരും മുഖേന ഒരു രീതി. ഒന്ന് നമുക്ക് ഈ പറഞ്ഞ ഋഷിമാരിലൂടെ, വേദങ്ങളിലൂടെ, ഗുരുക്കന്മാരിലൂടെ നമുക്ക് ഒരു രീതിയിൽ, ബാഹ്യമായ രീതിയിൽ നമുക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകുന്നു. മറ്റൊരു രീതി എന്ന് വെച്ചാല് ഭഗവാൻ ഭക്തന്റെ ഹൃദയത്തിൽ ഇരുന്നു കൊണ്ട് നേരിട്ട് ഉപദേശം നൽകുന്നതാണ് എന്ത്? രണ്ടാമത്തെ രീതി. ഇപ്രകാരം ഭക്തൻ വേദജ്ഞാനിയായി തീരുകയും എല്ലാ വിധത്തിലും സംരക്ഷിക്കപ്പെടുകയും ചെയ്യുന്നു. അപ്പൊ നമുക്ക് എന്താണ്? എല്ലാ വിധത്തിലും സംരക്ഷണം ലഭിക്കും. കാരണം വേദത്തെ കുറിച്ചുള്ള അറിവുകളും നമുക്ക് കിട്ടുന്നു. അപ്പൊ ഓട്ടോമാറ്റിക്കലി നമുക്ക് എന്താണ്? സംരക്ഷണം ലഭിക്കും. അപ്പൊ നമുക്കിപ്പോ ഭഗവാൻ അങ്ങനെ ഒരു കാരുണ്യം തന്നിരിക്കുകയാണ്. കാരണം ബാഹ്യമായ രീതിയിൽ നമുക്ക് ശാസ്ത്രങ്ങളെ കുറിച്ചും ഒക്കെ അറിയാനായിട്ട് ഉള്ളതാണ് ഒന്നാമത്തെ രീതി. രണ്ടാമത്തെ രീതി ഹൃദയത്തിൽ ഇരുന്നുകൊണ്ട് ഭഗവാൻ നേരിട്ട് നൽകുന്നത്. അപ്പൊ നമ്മൾ ഭക്തൻ ആരായിട്ട് മാറും? വേദജ്ഞാനിയായിട്ട് മാറും. അപ്പൊ നമ്മൾ എല്ലാ തരത്തിലും, അപ്പൊ നമ്മൾ ചെയ്യുന്ന കർമ്മം എന്തായിട്ട് മാറും? അകർമ്മമായിട്ട് മാറും. പൊതുവെ പതുക്കെ പതുക്കെ അകർമ്മമായിട്ട് മാറുകയും ചെയ്യും. നമ്മൾ എല്ലാ തരത്തിലും സംരക്ഷിക്കപ്പെടുകയും ചെയ്യും. ഗുരുവിന്റെ രൂപത്തിലാണ് ഭഗവാൻ ഭക്തന് ദർശനം നൽകുന്നത്. ഒരു ഗുരുവിനെ ആശ്രയിക്കുന്നതിന് ഒരാൾ അവസരം കിട്ടിയാൽ തീരുമാനിക്കാൻ അയാൾ ഈശ്വരൻ അനുഗ്രഹത്തിന് പാത്രമായി തീർന്നു എന്നുള്ളത്. നമുക്ക് ഭഗവാൻ നമുക്ക് അനുഗ്രഹം തരുന്നത് എങ്ങനെയാണ്? ദർശനം നൽകുന്നത് ഒരു ഗുരുവിന്റെ രൂപത്തിൽ. നമുക്കൊരു ഗുരുവിനെ ആശ്രയിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് മനസ്സിലാക്കാം? ഭഗവാന്റെ അനുഗ്രഹം നമുക്ക് കിട്ടിയെന്ന് മനസ്സിലാക്കാം. കാരണം നമുക്ക് ആരാവശ്യമാണ് ശരിക്കും നമ്മുടെ ജീവിതത്തിൽ? നമുക്കൊരു ഗുരു ആവശ്യമാണ്. കാരണം ഭഗവാന്റെ പ്രതിനിധിയാണ് ഗുരു. മാത്രമല്ല നമുക്ക് വേണ്ട നിർദ്ദേശങ്ങൾ ഭഗവാൻ തരുന്നത് ആരിലൂടെയാണ്? ഒരു ഗുരുവിലൂടെ ആയിരിക്കും നൽകുന്നത്. ഒരു ഗുരുവിലൂടെ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? ഭഗവാനെ പ്രാപിക്കാനായിട്ട്. ഭഗവാനെ കണക്ട് ചെയ്യാൻ നമുക്ക് ആര് വേണം? ഒരു മാധ്യമം, അതാണ് നമ്മുടെ ഗുരു. ആ ഗുരുവിലൂടെയാണ് നമുക്ക് നേരിട്ട് ഭഗവാനെ പ്രാപിക്കാനുള്ള യാതൊരു യോഗ്യത നമുക്കില്ല. അതുകൊണ്ട് നമുക്ക് ആരാവശ്യമാണ് അവിടെ? ഒരു ഗുരു നമുക്ക് ആവശ്യമാണ്. ഭഗവാന്റെ അപദാനങ്ങൾ കേൾക്കുന്നതും പ്രകീർത്തിക്കുന്നതും പവിത്ര കർമ്മങ്ങളാണ്. അപ്പൊ ഭഗവാനെ കുറിച്ച് നമ്മൾ കേൾക്കുക, കീർത്തിക്കുന്നതൊക്കെ പവിത്രമായിട്ടുള്ള കർമ്മങ്ങൾ തന്നെയാണ്. എല്ലാ ജീവജാലങ്ങളുടെയും ഹിതകാംക്ഷിയാകയാൽ എല്ലാവരും തന്നെ കുറിച്ച് പാടണമെന്നും കേൾക്കണമെന്നും ഈശ്വരൻ ആഗ്രഹിക്കുന്നു. ഭഗവാൻ എന്താ ആഗ്രഹിക്കുന്നത്? എല്ലാവരും ഭഗവാനെ കീർത്തിക്കണം, ഭഗവാൻ ശ്രവിക്കണം എന്നാണ് ഭഗവാൻ എപ്പോഴും ആഗ്രഹിക്കുന്നത്. ഈശ്വര കഥകൾ കേട്ടും കേൾപ്പിച്ചും കൊണ്ടിരിക്കുന്നവന് അനാവശ്യ കാര്യങ്ങളിലുള്ള ആഗ്രഹങ്ങൾ ഇല്ലാതാവുകയും ഈശ്വരനിൽ ഭക്തി ഉറക്കുകയും ചെയ്യും. അപ്പൊ ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് എന്താണ്? അനാവശ്യ കാര്യങ്ങളിലുള്ള ആഗ്രഹങ്ങൾ ഇല്ലാതാകുന്നു, ഭഗവാനില് ഭക്തി ഉറക്കുകയും ചെയ്യും. ഈ നിലവാരത്തിലെത്തിയ ഭക്തൻ ഒരു ബ്രാഹ്മണന്റെ യോഗ്യതകൾ ലഭിച്ചവനായി തീരും. അപ്പൊ ഈ നിലവാരത്തിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് പറയാം? ആ വ്യക്തിക്ക് ബ്രാഹ്മണ യോഗ്യത. അപ്പൊ നമ്മളെ ഇസ്കോണിൽ നമ്മൾ പറയുമ്പോൾ സെക്കൻഡ് ഇനീസിയേഷൻ എന്ന് പറയും. ഫസ്റ്റ് നമ്മള് ഹരിനാമ ദീക്ഷ, രണ്ടാമത്തെ ദീക്ഷയാണ് എന്ത്? ബ്രാഹ്മണിക്കൽ ദീക്ഷ എന്ന് പറയുന്നത്. സെക്കൻഡ് അതാണ് ബ്രാഹ്മണിക്കൽ യോഗ്യത ലഭിച്ചവനായിട്ട് പറയും. പ്രകൃതിയുടെ ബ്രാഹ്മണിക്കൽ ദീക്ഷ എടുത്തില്ലേ? പ്രകൃതിയുടെ താഴ്ന്ന തരം ഗുണങ്ങൾ രജോ ഗുണവും തമോ ഗുണവും അവനിൽ നിന്ന് എന്നേക്കുമായി തിരോഭവിക്കുന്നു. അപ്പോ അങ്ങനെയുള്ള വ്യക്തികളിൽ എന്ത് മാറിക്കിട്ടുന്ന പറഞ്ഞത്? താഴ്ന്ന തരം ഗുണങ്ങൾ, രജോ ഗുണം തമോ ഗുണം ഒക്കെ എന്താണ്? അവനിൽ നിന്ന് മാറും. കാരണം നമ്മളൊരു ബ്രാഹ്മണന്റെ യോഗ്യതയിൽ നമ്മൾ പഠിക്കുന്ന എന്താണ്? ജ്ഞാനം അല്ലെ? രണ്ട് കാര്യം മെയിൻ ആയിട്ട് പറയുന്നത്. ഒന്ന് ജ്ഞാനം, രണ്ട് ക്ഷമ. ഓർമ്മയുണ്ടോ? ഭഗവത്ഗീതയിലെ 43-ാമത്തെ ശ്ലോകം എടുത്ത് വായിച്ചാൽ നമുക്ക് അറിയാൻ പറ്റും ഒരു ബ്രാഹ്മണന് വേണ്ട യോഗ്യത എന്താണെന്നുള്ളത്. അപ്പൊ അറിവ് നേടാന്നുള്ളതാണ് ഏറ്റവും ഫസ്റ്റത്തെ കാര്യം നിൽക്കുന്നത്. സ്വാധ്യായം നമുക്ക് നിർബന്ധമാണ്. അപ്പൊ ശരിക്കും ഭഗവാന്റെ മാർഗത്തെയും ഭഗവത് പ്രാപ്തിക്കുള്ള ഉപായത്തെയും അവൻ അറിയുന്നു. എല്ലാ സംശയങ്ങളും അസ്തമിക്കുന്നത് കൊണ്ട്. പ്രോബ്ലം ഉണ്ടോ? ഇല്ല. ഭഗവാന്റെ മാർഗത്തെയും ഭഗവത് പ്രാപ്തിക്കുള്ള ഉപായത്തെയും അവൻ അറിയുന്നു. എല്ലാ സംശയങ്ങളും അസ്തമിക്കുന്നത് കൊണ്ട് അവൻ പരിശുദ്ധ ഭക്തനായിട്ട് തീരും. കാരണം നമ്മൾ ഈ അറിവ് നേടുന്തോറും നമ്മുടെ എല്ലാ സംശയങ്ങളും തീരും. ആ സംശയങ്ങൾ തീരുമ്പോൾ നമ്മൾ ആരായിട്ട് മാറും? പരിശുദ്ധ ഭക്തിയുടെ ഉടമയായിട്ട്, പരിശുദ്ധ ഭക്തനായിട്ട് നമ്മൾ മാറുകയും ചെയ്യും.
കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ പഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധുഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവവൃന്ദ की जय. ശ്രീല പ്രഭുപാദ की जय. ഗുരുദേവ് की जय. നിതായ ഗുരുബ്രഹ്മാനന്ദേ ഹരി ഹരി ബോൾ. ക്വസ്റ്റ്യൻസ് ഉണ്ടല്ലോ അല്ലേ? എന്നിട്ടില്ലേ? ഉണ്ട്. ഓക്കെ. മന്ത്രം 18 വിശദീകരിക്കുക. ഈ മാതാജി ഇല്ലേ? രശ്മി മാതാജി ഇല്ലേ? ലത മാതാജി എന്നൊന്ന് ആ ഇതൊന്ന് ഞാനിപ്പോ ലൈവ് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ നോക്കിയെടുക്കാൻ പാടാ. ഇപ്പൊ ലിങ്ക് ഷെയർ ചെയ്ത് കഴിഞ്ഞാല് അതിന് ലൈവ് കോപ്പി ചെയ്ത് ഇടാൻ പറ്റും പെട്ടെന്ന്. പോസ്റ്റിന് മാത്രമേ ലഭിക്കുള്ളൂ. അല്ല ലൈവ് പിടിച്ച് തൊട്ടോ? ലൈവ് തൊട്ടാല് ഇട്ടും തോന്നുന്നു മാതാജി. ഇട്ടു, രശ്മി മാതാജി ഇട്ടു. കിട്ടോ? ഇട്ടിട്ട് അല്ലെ പിന്നെ അത് നിങ്ങൾക്ക് നോക്കിയെടുക്കാൻ പാടാ ചെയ്യാനായിട്ട്. അതാ ഞാൻ പറഞ്ഞത്. അപ്പൊ മന്ത്രം 18. മന്ത്രത്തിൽ എന്താ പറയുന്നത്? പൂർവജന്മങ്ങളിലുള്ള സർവേശ്വര സർവശക്തൻ അതായത് എന്താ പ്രാർത്ഥിക്കുന്നത്? ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്, സാഷ്ടാംഗം വീണ് പ്രാർത്ഥിക്കുകയാണ്. കാരണം എന്താണ്? ശരിയായ തക്കവണ്ണം അങ്ങയെ പ്രാപിക്കാൻ തക്കവണ്ണം ശരിയായ മാർഗത്തിൽ എന്നെ നയിച്ചാലും. കാരണം കഴിഞ്ഞ കാലങ്ങളില് ഒക്കെ ഞാൻ എന്റെ പൂർവ്വ പാപങ്ങളിൽ എന്തൊക്കെയാണ് ഞാൻ ചെയ്തിട്ടുള്ളതെന്ന് നല്ല പോലെ അറിയാവുന്ന അങ്ങ് എന്ത് ചെയ്യണം? ആ പൂർവ്വ പാപ കർമ്മങ്ങളിൽ നിന്നെല്ലാം മോചിപ്പിച്ച് എന്റെ പുരോഗതിയിൽ തടസ്സങ്ങൾ ഉണ്ടാകാതിരിക്കാനായിട്ട് അനുഗ്രഹിക്കണേന്നാണ് പ്രാർത്ഥിക്കുന്നത്. അഗ്നി എന്ന് സംബോധന ചെയ്തിരിക്കുന്നത് ആരെയാണ്? എന്തുകൊണ്ട്? ആത്മാർപ്പണം ചെയ്യുന്ന ഭക്തന്റെ പാപങ്ങളടക്കം എല്ലാത്തിനെയും ചിത്കരിച്ച് ചാമ്പലാക്കാനുള്ള വിചാരിക്കേണ്ട ഭഗവാൻ വിടാൻ നോക്കിയാലും നമ്മൾ വിടണ്ട. നമ്മൾ ഭഗവാനെ മുറുക്കി പിടിക്കുക. കാരണം നമ്മൾ ഭഗവാനെ ആത്മാർപ്പണം ചെയ്യുക. നമ്മളെ മനസ്സും ശരീരവും ആത്മാവും ഭഗവാന് സമർപ്പിക്കുക. എങ്ങനെയാണ് ഇപ്പൊ നമ്മള് ശരീരം കൊണ്ട് ഭഗവാന് സേവനം ചെയ്യാന്ന് വിചാരിക്കുക. അതുപോലെ തന്നെ മനസ്സ് ഭഗവാന്റെ നാമം ജപിക്കുക. പിന്നെന്താണ്? ആത്മാവും എല്ലാ രീതിയിലും നമുക്ക് ഭഗവാന് സേവനം ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാല് നമുക്കറിയാം ഭഗവാനും ഭഗവാന്റെ നാമവും തമ്മിൽ യാതൊരു വ്യത്യാസവും ഇല്ല. ഭഗവാനെ നാമം ജപിച്ചുകൊണ്ടിരുന്ന എന്താണ്? നമ്മുടെ എല്ലാ പറഞ്ഞ പോലെ ഈ പാപങ്ങളൊക്കെ ചുട്ടരിച്ച് കളയാനുള്ള പവർ അതിനുണ്ട്. അപ്പൊ ഭഗവാൻ മാറിയാലും നമ്മൾ മാറരുത്, മുറുക്കി പിടിച്ചിരിക്കുക. ഒരു സംശയവും വേണ്ട. ഭഗവാൻ അങ്ങോട്ട് വിടാതെ പിടിക്കുക. അതുകൊണ്ടാണ് ഇവിടെ ഭഗവാൻ അഗ്നി എന്ന് സംബോധന ചെയ്തിരിക്കുന്നത്. ബ്രഹ്മസാക്ഷാത്കാരത്തിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാ പറഞ്ഞത്? സത്യം, ഇന്ദ്രിയ നിഗ്രഹം, തിരിക്ഷ അല്ലെങ്കിൽ ക്ഷമ, സാരല്യം, സമ്പൂർണമായ ജ്ഞാനം, ഈശ്വരനിൽ സമ്പൂർണ്ണ വിശ്വാസം. ബ്രഹ്മ സംസ്കാരമാണ് കേട്ടോ. ബ്രഹ്മ സംസ്കാരം എന്ന് വെച്ചാ അങ്ങനെയാ പറഞ്ഞത്. ബ്രഹ്മ സാക്ഷാത്കാരം എന്ന് എഴുതിയിട്ടുള്ള തെറ്റാണത്, അറിയാണ്ട് വരുന്നത്. പറഞ്ഞ ശാന്തത, ആത്മസംയമനം, തപസ്, വിശുദ്ധി, ക്ഷമ, സത്യസന്ധത, ജ്ഞാനം, വിജ്ഞാനം, ആസ്തിക്യം, ഇതൊക്കെയാണ് പറയുന്നത് കേട്ടോ ബ്രഹ്മ സംസ്കാരത്തിന്റെ. അവിടെ ശമോദമസ്തപാശൗര്യം ശാന്തിരാർജവമേവച്ച ജ്ഞാനം വിജ്ഞാനം ആസ്തിക്യം ബ്രഹ്മകർമ്മ സ്വഭാവം. ഭഗവത്ഗീതയിലെ 43-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നതാണ്. അടുത്തത് ഭഗവത്ഗീത 6-ാം അധ്യായത്തിൽ 41-42 ശ്ലോകത്തിൽ പറഞ്ഞത് എന്താണ്? നമ്മൾ ഇത് കുലങ്ങളിലോ ധനികരായ വൈശ്യരുടെ കുടുംബങ്ങളിലോ പിറന്ന് തന്റെ പിഴ തിരുത്താൻ പിന്നെയും അവസരം നൽകപ്പെടുന്നു. തന്റെ പിഴ തിരുത്തുവാൻ പിന്നെയും അവസരം നൽകപ്പെടും. നമുക്ക് എന്ത് മനസ്സിലാക്കാം? നമ്മള് ഇപ്പൊ കഴിഞ്ഞ ജന്മത്തില് നമ്മൾ എന്തെങ്കിലും ഇത് ചെയ്ത് നമ്മൾ മുഴുവനാക്കാൻ സാധിച്ചില്ലെങ്കിൽ ഈ ഒരു ജന്മം നമുക്ക് എന്താ അവസരം തരാണ്? ഇങ്ങനെ ഒരു ബ്രാഹ്മണ കുടുംബത്തിലോ വൈഷ്ണവ കുടുംബത്തിലോ ഒക്കെ ജന്മം എടുക്കാൻ അവസരം കിട്ടും. അത് കിട്ടിയിട്ട് നമ്മൾ അത് ഉപയോഗിച്ചില്ലെങ്കിൽ എന്ത് പറ്റും? നമ്മള് വീണ്ടും താഴ്ത്തിക്ക് തന്നെ പോകും. അതാണ് നമുക്ക് അവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഭാഗവതം 11-ാം അധ്യായം 11-ാം സ്കന്ധം 5-ാം അധ്യായം 42-ാം ശ്ലോകത്തിൽ എന്താ പറയുന്നത്? എത്രത്തോളം ഭഗവാൻ ഭക്തനിൽ കൃപാമയനാണെന്ന് രീതിയില് നമ്മള് വികർമ്മം ചെയ്ത
വേദങ്ങൾക്ക് എതിരായിട്ട് വികർമ്മം ചെയ്താൽ പോലും നമ്മുടെ ഉള്ളിലിരിക്കുന്ന ഭഗവാൻ എന്ത് ചെയ്യും? നമ്മൾ അതിന്ന് വിലക്കും. കാരണം അത്രത്തോളം ഭഗവാന് പ്രിയപ്പെട്ടവരാണ് ആര്? ഭഗവാന്റെ ഭക്തന്മാര്. ഭഗവാൻ രണ്ട് രീതിയിൽ നമുക്ക് മാർഗനിർദ്ദേശം നൽകുന്നുണ്ട്. എങ്ങനെയൊക്കെയാണ്? ഗുരുവിന്റെ രൂപത്തിലും ഭക്തന്റെ ഹൃദയത്തിൽ ഇരുന്നുകൊണ്ട് പരമാത്മാവായിട്ട് നമ്മൾ ഉപദേഷ്ടാവായിട്ട് ഭഗവാൻ ഇരിക്കുന്നുണ്ട്. ഒന്ന്. രണ്ടാമത്തത് എന്താണ്? ശാസ്ത്രത്തിലൂടെ, ഗുരുവിലൂടെ, പിന്നെ ശാസ്ത്രങ്ങളിലൂടെ നമുക്ക് നിർദ്ദേശങ്ങൾ തരുന്നത്. അപ്പൊ നമ്മത് മനസ്സിലാക്കി നമ്മളിപ്പോ ശാസ്ത്രങ്ങൾ പഠിക്കുന്നു. പിന്നെ അടുത്ത് നമുക്ക് ആര് വേണം? ഒരു ഗുരു വേണം. അത് നമ്മൾ പറഞ്ഞു. കാരണം ഭഗവാന്റെ ഒരു കാരുണ്യം ഉണ്ടെങ്കിലാണ് നമുക്ക് ആരെ കിട്ടുന്നത്? ഗുരുവിനെ കിട്ടുന്നത്. അപ്പൊ അതിന് നമ്മൾ എന്ത് വേണം? നമ്മൾ ആഗ്രഹിക്കണം ആദ്യം. നമുക്ക് ആഗ്രഹം ഉണ്ടെങ്കിലാണ്